നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം LDF രാജ്ഭവന്റെ മുമ്പിൽ സത്യഗ്രഹം നടത്തിയിരുന്നു. കേരളത്തിന്റെ സമഗ്ര വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തണമെന്നും അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തെ ഞെരുക്കുന്ന നടപടികളിൽ നിന്നും പിന്മാറണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു കഴിഞ്ഞ ദിവസം LDF രാജ്ഭവന് മുന്നിൽ സത്യഗ്രഹം നടത്തിയത്. LDF കൺവീനർ EP ജയരാജനാണ് ഈ ഒരു സത്യഗ്രഹം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. LDF സർക്കാരുകളിലൂടെ കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് EP ജയരാജൻ ആരോപിച്ചു. ഈ സർക്കാരുകൾക്ക് കീഴിൽ സംസ്ഥാനം നേടിയ പുരോഗതിയെ UDFും BJPയും ഒരുപോലെ പേടിക്കുന്നുവെന്നും EP ജയരാജൻ പറഞ്ഞു. കേന്ദ്രത്തിലെ അധികാരം ദുർവിനിയോഗം ചെയ്ത് കേരള വികസനം തടയാൻ BJP ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. നാടിന്റെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന സമീപനം തന്നെയാണ് UDFന്റേതെന്നും അദ്ദേഹം UDFനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. കഴിഞ്ഞ 7 വർഷത്തിൽ സർക്കാരിന്റെ എല്ലാ വികസന പരിപാടികൾക്കും തടസ്സം സൃഷ്ടിക്കാൻ ഇരു കൂട്ടരും ശ്രമിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. കോവിഡ് കാലത്ത് അനാവശ്യ ആശങ്കകൾ പ്രചരിപ്പിക്കാൻ ശ്രമമുണ്ടായി. പ്രളയകാലത്ത് വിദേശ സഹായം സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല. അതിനെ ന്യായീകരിക്കാൻ UDF നേതാക്കളും മടിച്ചില്ല എന്നും EP ജയരാജൻ ആരോപിച്ചു. കോവിഡ് കാലത്ത് ജീവനക്കാർക്കും അധ്യാപകർക്കും സർക്കാർ ശമ്പളം ഉറപ്പാക്കിയതാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ശമ്പളത്തിൽ നിന്ന് ചെറിയ ഭാഗം മാറ്റിവെക്കണമെന്ന് അപേക്ഷിച്ച് ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ആ ഉത്തരവ് കത്തിച്ചാണ് UDF ആഘോഷിച്ചതെന്നും EP ജയരാജൻ ആരോപിച്ചു. അതിനെ BJP നേതാക്കൾ ന്യായീകരിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാനത്തിന്റെ അർഹതപ്പെട്ട സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പിക്കാൻ LDF സമരമുഖത്ത് ഉണ്ട് എന്നും കേരളത്തിലെ 5.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് LDF സമരം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിന് സംയുക്ത നിവേദനം നൽകാനുള്ള സർക്കാരിന്റെ അപേക്ഷ പോലും മാനിക്കാത്ത UDF MPമാരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെന്നും ജനങ്ങൾ അത് തിരിച്ചറിയുന്നുണ്ടെന്നും EP ജയരാജൻ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു രാജ്ഭവന് മുന്നിൽ പ്രതിഷേധമുയർത്തി LDF ഇരച്ചെത്തിയത്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെയാണ് LDF നേതൃത്വത്തിൽ രാജ്ഭവന് മുന്നിൽ പ്രതിഷേധമുയർന്നത്. LDF സംസ്ഥാന ജില്ലാ നേതാക്കളും തിരുവനന്തപുരം ജില്ലയിലെ ജനപ്രതിനിധികളും നേമം വട്ടിയൂർക്കാവ് കഴക്കൂട്ടം തിരുവനന്തപുരം മണ്ഡലത്തിലെ LDF പ്രവർത്തകരും ഈ ഒരു രാജ്ഭവന് മുന്നിലുള്ള സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തു. CPIM ജില്ലാ സെക്രട്ടറി V ജോയി അധ്യക്ഷനായി. ആരൊക്കെയാണ് ഈ ഒരു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതെന്ന് നമുക്ക് നോക്കാം. LDF നേതാക്കളായ പന്യൻ രവീന്ദ്രൻ, മാത്യു T തോമസ് MLA, സ്റ്റീഫൻ ജോർജ്, കടകംപള്ളി സുരേന്ദ്രൻ MLA, മാങ്കോട് രാധാകൃഷ്ണൻ, PC ചാക്കോ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, M വിജയകുമാർ, E ചന്ദ്രശേഖരൻ, വർഗീസ് ജോർജ്, കാസിം ഇരിക്കൂർ, ബിനോയ് ജോസഫ്, വാമനപുരം പ്രകാശ് കുമാർ, പൂജപ്പുര രാധാകൃഷ്ണൻ, KP മോഹനൻ MLA, ഫിറോസ് ലാൽ, ഡോക്ടർ നീല ലോഹിത ദാസ്, ഉഴമലയ്ക്കൽ വേണുഗോപാൽ, സഹായദാസ്, ആട്ടുകാൽ അജി, പാളയം രാജൻ, NM നായർ, സൺ റഹീം, തമ്പാനൂർ രാജീവ്, പോത്തങ്കോട് വിജയൻ തുടങ്ങിയവർ ഈ ഒരു സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.